ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 14, ഈ 14-ാമത്തെ അധ്യായത്തിൻ്റെ സിംഹഭാഗവും മത്തായി എഴുതിയ സുവിശേഷത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വാക്യങ്ങളെ ഇവിടെ വിശദീകരിക്കുന്നില്ല. എങ്കിലും പ്രധാനപ്പെട്ട വാക്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിൻ്റെ രത്ന ചുരുക്കം ഇങ്ങനെയാണ്: ക്രിസ്തുവിനെ കൊല്ലുവാൻ അവന് വിരോധമായി കൂടിയാലോചന നടത്തുന്നതായി ഇവിടെ കാണുന്നുണ്ട്. ജനം യേശുവിനെ ബഹുമാനിച്ചിരുന്നുവെങ്കിലും മതനേതാക്കന്മാർ അവനെ വെറുത്തു. ബഥാനിയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ ഭവനത്തിൽ കർത്താവ് ആദരിക്കപ്പെട്ടു. അവിടെ യേശുവിനെ തൈലം പൂശിച്ചതായി കാണുന്നുണ്ട്. യൂദാ ഈസ്കര്യോത്ത് കർത്താവിനെ ഒറ്റുകൊടുക്കുവാൻ പദ്ധതി ആവിഷ്കരിക്കുന്നു. കർത്താവ് ശിഷ്യന്മാർക്ക് തിരുവത്താഴം സ്ഥാപിച്ചു. തുടർന്ന് ഒരു ബലഹീന നിമിഷത്തിൽ പത്രോസ് കർത്താവിനെ തള്ളിപ്പറയുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഗെത്സെമനയിൽ യേശു അതിദുഃഖിതനായി പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാരുടെ മനുഷ്യസഹജമായ ബലഹീനത കണ്ട് കർത്താവ് മനസ്സലിഞ്ഞു. ശിഷ്യന്മാരെല്ലാവരും യേശുവിനെ വിട്ട് ഓടിപ്പോയി. ഒറ്റുകൊടുക്കപ്പെട്ട കർത്താവ് സന്നിധിയും സംഘത്തിൻ്റെ മുമ്പാകെ നിൽക്കുകയാണ്. കള്ളസാക്ഷിയുടെ സാക്ഷ്യം അവിടെ ഒത്തുവന്നില്ല. കർത്താവിൻ്റെ ദൈവത്വം താൻ തറപ്പിച്ച് പ്രസ്താവിക്കുന്നു. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു എന്നീ വിഷയങ്ങൾ ഈ 14-ാം അധ്യായത്തിൽ കാണാവുന്നതാണ്. മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിനുള്ള വിശദീകരണം അവിടെ കൂടുതൽ സത്യങ്ങൾ അറിയുവാൻ നിങ്ങൾ കേൾക്കുക. ഈ അധ്യായത്തിൻ്റെ 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ, അത് ബഥാനിയയിലെ മറിയയുടെ തൈലാഭിഷേകമാണ്. 26-ാം അധ്യായത്തിൽ മത്തായി എഴുതിയ സുവിശേഷത്തിൽ അത് വിശദമായി കേൾപ്പിച്ചിട്ടുണ്ട്. 6-ാമത്തെ വാക്യത്തോടുള്ള ബന്ധത്തിൽ അത് കേൾക്കുക. മാത്രമല്ല, യൂദായുടെ വഞ്ചനയെക്കുറിച്ചും ഇവിടെ 10-11 വാക്യങ്ങളുടെ ബന്ധത്തിൽ 26-ാം അധ്യായത്തിൽ തന്നെയാണ് അതും കേൾപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ദ്രവ്യാഗ്രഹത്തിൻ്റെ 7 ദൃഷ്ടാന്തങ്ങൾ കൂടി ഇവിടെ കാണുന്ന വാക്യം 11-ൻ്റെ അതും മത്തായി 26 തന്നെയാണ് കേൾപ്പിച്ചിട്ടുള്ളത്. അതുപോലെ പെസഹ ഭക്ഷണത്തിനുള്ള ഒരുക്കത്തെക്കുറിച്ച് 12 മുതൽ 16 വരെ ഇവിടെ കാണുന്ന ഈ ഭാഗം മത്തായി 26 വിശദീകരിച്ചിട്ടുണ്ട്. പെസഹ രാത്രിയിലെ സംഭവ പരമ്പര ഇവിടെ 17 മുതൽ 21 വരെ മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ വിശദ വിവരം മത്തായി 26 വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പെസഹ ഭക്ഷണത്തെക്കുറിച്ചും അത് മത്തായി 26 തന്നെയാണ് കേൾപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ ഭാഗം നിങ്ങൾ വിശദമായി കേൾക്കുകയാണെങ്കിൽ ഈ പെസഹ ഭക്ഷണത്തെക്കുറിച്ചും തിരുവത്താഴ്ച ശുശ്രൂഷയെക്കുറിച്ചും യേശുവിനെ പത്രോസ് തള്ളിപ്പറയുന്ന ഭാഗത്തെക്കുറിച്ചും മാത്രമല്ല ഗെത്സെമന തോട്ടത്തെക്കുറിച്ചും ഒക്കെ അവിടെ വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. എന്നാൽ പിതാവിയെ കഴിയുമെങ്കിൽ എന്നു പറഞ്ഞു തുടങ്ങി വിയർപ്പ് ചോരത്തുള്ളി പോലെ എന്ന് പറയുന്ന ഈ 33 മുതൽ 42 വരെ ആ വാക്യങ്ങളുടെ ബന്ധത്തിലും മത്തായി 26 തന്നെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ യൂദയുടെ ചുംബനം, പത്രോസിൻ്റെ വാൾപ്രയോഗം, ഇതെല്ലാം 26-ാം അധ്യായത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ദയവായി അത് കേൾക്കുക. എന്നാൽ 32 മുതൽ 50 വരെ ഇവിടെ കാണുന്ന വാക്യങ്ങൾ ഏദൻ തോട്ടവും ഗെത്സെമന തോട്ടവും തമ്മിലുള്ള താരതമ്യമാണ്. അനുസരണക്കേട് മൂലം പാപിയായി തീർന്ന 1-ാമത്തെ ആദം ഏദൻ തോട്ടത്തിൽ നിന്നും കണ്ണുനീരോടുകൂടെ പുറത്താക്കപ്പെട്ടപ്പോൾ ഒടുക്കത്തെ ആദാമായ ക്രിസ്തു ആദാം മൂലം ഉണ്ടായ പാപമെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പ്രാണവേദനയിലായി. ഗെത്സെമന തോട്ടത്തിൽ നിന്നും അവൻ ബഹിഷ്കൃതനായി. 1-ാമത്തെ ആദമിനെ അന്വേഷിച്ച് ദൈവം ഏദൻ തോട്ടത്തിൽ വന്നു. ഇവിടെ ഒടുക്കത്തെ ആദം 1-ാം ആദം ഏൽക്കേണ്ടിയിരുന്ന വാളിൻ്റെ വെട്ട് നമുക്ക് വേണ്ടി ഏൽക്കേണ്ടതിന് തോട്ടത്തിൽ ആഗതനാകുന്നു. നമ്മെ സ്വതന്ത്രരാക്കി അവൻ ബന്ധനസ്ഥനാകുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കിതിൻ്റെ 2-ാമത്തെ ഭാഗത്തേക്ക് വരാം. അപ്പോൾ അത് നമുക്ക് ചിന്തിക്കാം. ഈ 1-ാം ഭാഗം പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം അദ്ധ്യായം 14 രണ്ടാമത്തെ ഭാഗം. ഞാൻ ഓർപ്പിച്ചതുപോലെ വളരെയേറെ കാര്യങ്ങൾ ഇതിൽ വിശദീകരിക്കേണ്ടവ എല്ലാം തന്നെ മത്തായി എഴുതിയ സുവിശേഷത്തിൽ അത് വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആവർത്തിക്കുന്നില്ല. തുടർന്ന് ഇവിടെ കാണുന്നത് 60 മുതൽ 64 വാക്യങ്ങളിൽ വസ്ത്രം കീറുന്ന മഹാപുരോഹിതൻ എന്ന വിഷയമാണ്. അതുകൂടാതെ ഞാനാകുന്നു എന്ന അവകാശത്തോടുള്ള ബന്ധത്തെ അതും മത്തായി തന്നെയാണ് വിവരിച്ചിരിക്കുന്നത്. കൂടാതെ പത്രോസിന്റെ തള്ളിപ്പറച്ചിലും പത്രോസിന്റെ വീഴ്ചയുടെ പടികളും പത്രോസ് അതിദുഃഖത്തോടെ കരയുന്നതും ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് മത്തായി എഴുതിയ സുവിശേഷം 26 അധ്യായത്തിൽ കേൾക്കുവാൻ കഴിയുന്നതാണ്. തുടർന്ന് മത്തായി 27 വരുമ്പോൾ പീലാത്തോസിന്റെ മുമ്പാകെയുള്ള വിസ്താരവും ബർബാസ് വിടുവിക്കപ്പെടുന്നതും പീലാത്തോസിന്റെ അന്യായമായ വിധിയെക്കുറിച്ചും അതുപോലെ ചുവന്ന മേലങ്കിയും കോലും കുറേനക്കാരനായ ശിമോനെക്കുറിച്ചും മാത്രമല്ല തലയോനിടം അല്ലെങ്കിൽ കൊൽഗോഥയ കാൽവരിയെക്കുറിച്ചും കയ്പ് കലക്കിയ വീഞ്ഞിനെ കുറിച്ചും അതുപോലെ തന്നെ യേശുവിൻ്റെ വസ്ത്രം ചീട്ടിട്ടെടുക്കുന്നതും കള്ളന്മാരുടെ നടുവിൽ യേശു ക്രൂശിക്കപ്പെടുന്നതും ഇവയെല്ലാം മത്തായി സുവിശേഷം 27 അധ്യായത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. കൂടാതെ 3 മണിക്കൂർ അന്ധകാരനിബിഡമായതും യേശുവിൻ്റെ ക്രൂശ് മരണവും നീ എന്നെ കൈവിട്ടതെന്നുള്ള ആ വിലാപവും ക്രൂശിലെ 7 മൊഴികളും യേശുവിന് പുളിച്ച വീഞ്ഞ് കുടിപ്പാൻ കൊടുത്ത വിഷയവും മത്തായി 27 തന്നെയാണ് വിവരിച്ചിരിക്കുന്നത്. അതുപോലെ മന്ദിരത്തിലെ തിരശ്ശീല കീറുന്ന ഭാഗവും ശതാധിപന്റെ ഏറ്റുപറച്ചിലും ക്രൂശിന് വിട്ടുപോകാതിരുന്ന സ്ത്രീകളെക്കുറിച്ചും മാത്രമല്ല യോസഫ് യേശുവിനെ സംസ്കരിക്കുന്നതും അതുപോലെ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചും ആ ഭാഗം വരെ ഉള്ളത് നിങ്ങൾക്ക് 27 അധ്യായത്തിൽ കേൾക്കാവുന്നതാണ്. 28 അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ പുനരുത്ഥാനവും കർത്താവ് ഗലീലയിലേക്ക് പോകുന്ന ഭാഗവും അവിടെ കേൾക്കാൻ കഴിയും. അത് വിശദമായി കേട്ട് മനസ്സിലാക്കുക. തുടർന്ന് ഈ 14 അധ്യായത്തിൻ്റെ 51-52 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ പുറപ്പ് വിട്ട് നഗ്നനായി ഓടിപ്പോയി എന്ന് പറഞ്ഞൊരു വാക്യമുണ്ട്. ഈ സംഭവം മർക്കോസിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ശത്രുക്കൾ വന്നപ്പോൾ ഗെത്സെമന തോട്ടത്തിൽ ശിഷ്യന്മാർ ഉറക്കത്തിലായിരുന്നു. യേശു പിടിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ ജീവൻ വെച്ചു കളയും എന്ന് പറഞ്ഞവരുൾപ്പെടെ എല്ലാവരും സ്ഥലം വിട്ടു. ഈ സമയത്താണ് മർക്കോസ് പ്രത്യക്ഷപ്പെടുന്നത്. പാരമ്പര്യ വിശ്വാസം അനുസരിച്ച് ഇത് സംബന്ധിച്ചുള്ള വിവരണം ഇനി പറയുന്നത് എങ്ങനെയാണ്? പെസഹ അത്താഴം നടന്ന മാളിക അത് മർക്കോസിൻ്റെതായിരുന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ 12 മുതൽ 18 പറയുന്ന മാളിക ഇത് തന്നെയെന്ന് ചില വേദപണ്ഡിതന്മാർ പറയുന്നുമുണ്ട്. മർക്കോസ് അന്ത്യ അത്താഴ ശുശ്രൂഷ കണ്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. ഈസ്കുരേത്താവിൻ്റെ ഈ ഗൂഢ പദ്ധതിയെക്കുറിച്ച് അവൻ മനസ്സിലാക്കിയിരുന്നതിനാൽ ശിഷ്യന്മാരും കർത്താവും പോയി കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവൻ എഴുന്നേറ്റ് കർത്താവിനോട് ഈ വിവരം പറയാൻ ഗെത്സെമന തോട്ടത്തിലേക്ക് ഓടുകയുണ്ടായി. എന്നാൽ അവൻ അവിടെ എത്തിയപ്പോഴേക്കും ശത്രുക്കൾ കർത്താവിനെ പിടിച്ചു കഴിഞ്ഞിരുന്നു. മറ്റു ശിഷ്യന്മാരും സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നതിനാൽ ശത്രുക്കൾ മർക്കോസിനെ കണ്ടപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവനാണെന്ന് കരുതി പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു. അവൻ പുതച്ചിരുന്ന പുതപ്പ് വിട്ടുകളഞ്ഞുകൊണ്ട് അവനും ഓടി രക്ഷപ്പെട്ടു. അതൊരു ബാല്യക്കാരൻ എന്നല്ലാതെ കൂടുതൽ വിശദീകരണം പറയുവാൻ അവൻ്റെ എളിമ അവനനുവദിച്ചില്ല. എങ്കിലും മറ്റ് സുവിശേഷ എഴുത്തുകാർക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത ഈ വിവരം താൻ രേഖപ്പെടുത്തുവാൻ തീരുമാനിച്ചു. 14 അധ്യായം പൂർണ്ണമാകുന്നു. ദൈവാനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 15. യേശുവിനെ യഹൂദ കോടതി മരണശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ അത് നടപ്പിലാക്കുവാൻ അവർക്ക് അധികാരമില്ലായിരുന്നു. അതുകൊണ്ട് റോമൻ ഗവർണറായിരുന്ന പീലാത്തോസിനെ സമീപിക്കുന്നു. യഹൂദന്മാർ യേശുവിൽ രാജ്യദ്രോഹം ചുമത്തി.
അതുകൊണ്ടാണ് നീ യഹൂദമല രാജാവോ എന്ന് ചോദിച്ചത്. ഞാനാകുന്നു എന്നവൻ ഉത്തരം പറഞ്ഞു. യേശുവിന്റെ പ്രതികരണം കണ്ട പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കുവാൻ പീലാത്തോസ് ആഗ്രഹിച്ചു. എന്നാൽ ദൈവഹിതം മറ്റൊന്നായിരുന്നു. യേശു മരിക്കേണ്ടത് മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് ആവശ്യമായിരുന്നു. കലഹക്കാരനും കൊലപാതകിയുമായ ബർബാസിനെ ആവശ്യപ്പെട്ടുകൊണ്ട് യേശുവിനെ ക്രൂശിക്കുവാൻ അവർ ഏൽപ്പിച്ചു കൊടുത്തു. മത നേതാക്കൾക്ക് എപ്രകാരം ജനത്തെ വശീകരിക്കുവാൻ കഴിയും എന്നുള്ളതിന് ഇത് വളരെ ദൃഷ്ടാന്തമാകുന്നു എന്ന് ഉറപ്പിക്കട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജനം യേശുവിന് ഹോസന പാടിയതാണ്. നാം അത് മറന്നുപോകരുത്. യേശുവിന്റെ ക്രൂശീകരണം യേശുവിനെ ക്രൂശിക്കുവാൻ ഭീരുവായ പീലാത്തോസ് ഏൽപ്പിച്ചു കൊടുത്തു. യഹൂദന്മാരെ പ്രസാദിപ്പിക്കുവാനാണ് അങ്ങനെ അവൻ ചെയ്തത്. ക്രൂശ്മരണം വിപ്ലവകാരികളായ അടിമകൾക്കാണ് റോമാ ഗവൺമെന്റ് അന്ന് വിധിച്ചിരുന്നത്. യേശുവിനെ ചമ്മട്ടികൊണ്ട് അടുപ്പിച്ച ശേഷമാണ് ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചത്. പടയാളികൾ അവനെ മൃഗീയമായി പീഡിപ്പിച്ചു. അവൻ പരിഹസിക്കപ്പെട്ടു. അവന്റെ മുഖത്ത് തുപ്പി രക്താംബരം ധരിപ്പിച്ച് മുൾക്കിരണം തലയിൽ വെച്ച് കോലുകൊണ്ട് അടിച്ചു. യേശു ദൈവപുത്രനായിട്ടും ഇതൊക്കെയും സഹിച്ചു. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കർത്താവ് കഷ്ടമനുഭവിച്ചു എന്നുള്ളതാണ്. ആ നല്ല മാതൃക അനുകരിക്കുവാൻ നിയോഗം ലഭിച്ചവരാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ. യേശു തന്റെ കുരിശ് കുറെ ദൂരം ചുമന്നു. ഗെത്തശമനയിലെ പ്രാണവേദന, ചമ്മട്ടിക്കൊണ്ടുള്ള അടികൾ, ശിഷ്യന്മാരുടെ ഓടിപ്പോക്ക്, ജനത്തിന്റെ പരിഹാസം, മുൾക്കിരീടം തുടങ്ങിയ കർത്താവിനെ ബലഹീനാക്കി എന്നുള്ളതാണ് സത്യം. തൽഫലമായി കുരനക്കാരനായ ശിമോനെ ക്രൂശ് ചുമപ്പാൻ പടയാളികൾ നിർബന്ധിച്ചു. ശിമോൻ കർത്താവിൽ വിശ്വസിക്കുവാൻ ഇതൊരു മുഖാന്തരമായി എന്ന് കരുതുന്നു. അവൻ തന്റെ മക്കളായ രൂഫോസിനെയും അലക്സാണ്ടറിനെയും കർത്താവിലേക്ക് നയിച്ചു. ഇത് നമുക്ക് അനുകരിക്കുവാൻ യോഗ്യമായ ഒരു മാതൃക വെച്ചേക്കുന്നു. കർത്താവ് രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിക്കപ്പെട്ടു. അതൊരു പ്രവചന നിവൃത്തിയായിരുന്നു. കർത്താവ് ക്രൂശിക്കപ്പെട്ടത് യെരുശലേം നഗരത്തിന് പുറത്താണ്. ക്രൂശിക്കപ്പെടുന്നവർ 1000 മരണം മരിക്കുന്നുവെന്ന് പറയാറുണ്ട്. നമ്മുടെ കർത്താവ് അത് സ്വമനസ്സാലെ സഹിച്ചു. നിന്നിതിനും നിസ്സാരണമാക്കപ്പെട്ട കർത്താവിൽ പ്രതിഫലിച്ച ദിവ്യ സ്വഭാവം ഒരു കള്ളന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. അവനെ രക്ഷകനും രാജാവുമായി അവൻ വിശ്വസിച്ച് സ്വീകരിച്ചു. മനുഷ്യന്റെ ക്രോധം യേശുവിനെ പരിഹസിക്കുവാനും പീഡിപ്പിക്കുവാനും കാരണമായി. കള്ളന്റെ മാനസാന്തരം തെളിയിക്കുന്നത് മനുഷ്യന്റെ ക്രോധം ദൈവത്തെ സ്തുതിക്കുവാൻ കാരണമായി തീരാം എന്നത്രേ. ദൈവത്തെ വെല്ലുവിളിക്കുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. 6 മണിനേരം മുതൽ 9 മണിനേരം വരെ ദേശത്ത് ഇരുട്ടുണ്ടായി. ഇതൊരു അത്ഭുത സംഭവമാണ്. അന്ധകാരം ന്യായവിധിയെ കാണിക്കുന്നു. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ ശിക്ഷ കർത്താവ് വഹിച്ച മണിക്കൂറുകളായിരുന്നു അതെല്ലാം. പുത്തന്റെ കഷ്ടാനുഭവങ്ങളെ ആഴം അന്ധകാരത്തെ വെളിപ്പെടുത്തുന്നു. കൂടാതെ ദേവാലയത്തിന്റെ കട്ടിയുള്ള തിരശീല മുകൾ തൊട്ടടിയോളം കീറിപ്പോയതായി കാണുന്നു. മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ വേർതിരിക്കുന്നത് ആ തിരശീലയായിരുന്നു. കർത്താവ് പാപത്തിന് പരിഹാരമായി മരിച്ചപ്പോൾ അത് നീക്കപ്പെട്ടു. ഇപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് ക്രിസ്തുവിൽ കൂടി പ്രവേശനമുണ്ട്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് കർത്താവ് അത്യുച്ചത്തിൽ വിളിച്ച് പ്രാണൻവിട്ടു. അതും ഒരു പ്രവചന നിവൃത്തിയായിരുന്നു. റോമൻ സദാധിപൻ ഇതൊക്കെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്ധകാരം കല്ലറകൾ തുറന്നത്, കർത്താവിന്റെ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ, അവന്റെ മരണവിവരം തുടങ്ങിയവ അവനെ ക്രിസ്തു നീതിമാനാണെന്ന് സമ്മതിച്ചേറ്റി പറയുവാൻ മുഖാന്തരമാക്കി. ഇവൻ ദൈവപുത്രൻ എന്ന് ശതാധിപൻ സാക്ഷിക്കുന്നു. ഭക്തിയുള്ള സ്ത്രീകൾ യേശുവിന്റെ ക്രൂശ്മരണത്തിന് സാക്ഷികളായിരുന്നു. പുരുഷന്മാർ പരാജയപ്പെട്ട ഘട്ടങ്ങളിൽ സ്ത്രീകൾ കർത്താവിനോട് ചേർന്നു നിന്നു. ക്രിസ്തുവിശ്വാസികളിൽ സ്ത്രീകൾക്കുള്ള പങ്ക് വളരെ വലുതാണെന്ന് ഓർപ്പിക്കട്ടെ. യേശുവിന്റെ ശവസംസ്കാരം അത് ശ്രദ്ധേയമത്രേ. ശവത്തിന് മുമ്പായി അത് നടക്കണം. ചില മണിക്കൂറുകൾ മാത്രമേ അതിലുള്ളൂ. അതിനായി ദൈവം അരിമത്തിയിലെ യോസഫിനെ ഒരുക്കുകയുണ്ടായി. നിക്കോദമസ് അവനെ സഹായിച്ചു. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായിരുന്നില്ല ഇത്. പുതിയ കല്ലറ, നൂറാത്തൽ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവ പെട്ടെന്ന് ക്രമീകരിക്കുക അസാധ്യമാണല്ലോ. ക്രിസ്തു വിശ്വസിച്ചിരുന്ന യോസഫും നിക്കോദമസും കർത്താവ് തന്റെ മരണത്തെക്കുറിച്ച് മുൻ പറഞ്ഞത് വിശ്വസിച്ചിരുന്നു. കർത്താവിനെ ബഹുമാനപുരസ്സരം സംസ്കരിക്കുവാൻ അവർക്ക് മനസ്സുണ്ടായി.
കർത്താവിനോടുള്ള അവരുടെ സ്നേഹം അവന് വേണ്ടി ചെലവിടുവാൻ അവരെ നിർബന്ധിച്ചു. ഇതും ഒരു പ്രവചന വൃത്തിയായിരുന്നു. നമ്മുടെ കർത്താവ് മരണത്തിൽ സമ്പന്നന്മാരുടെ കൂടെ ആയിരുന്നു. 15-ാം അധ്യായത്തിന്റെ 1-ാം ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്ന് നമുക്ക് 2-ാമത്തെ ഭാഗത്തേക്ക് വാക്യങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കടക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മാത്രം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 15:2 23-ാമത്തെ വാക്യമാണ്. ഇതോടുള്ള ബന്ധത്തിൽ 27-ന്റെ അതായത് മത്തായി 27:48 ലൂക്കോസ് 23:36 യോഹന്നാൻ 19:29-30 വാക്യങ്ങളും ചേർന്ന് നോക്കുക. യേശുവിന് 3 പ്രാവശ്യം കുടിക്കാൻ കൊടുക്കുന്നു എന്നുള്ള വാക്യത്തോടുള്ള ബന്ധത്തിൽ ആദ്യമായി കുടിക്കാൻ കൊടുക്കുന്നത് ക്രൂശീകരണത്തിന് മുമ്പ് മൂര് കലർത്തിയ വീഞ്ഞാണ്. അത് മത്തായി 27:33 വിവരിച്ചിട്ടുണ്ട്. 2-ാമത് ക്രൂശിമേൽ കിടന്ന സമയത്തായിരുന്നു അത്. ലൂക്കോസ് 23:36 എന്നാൽ അത് രണ്ടും അവൻ തിരസ്കരിച്ചു. ഒടുവിലായി എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊടുത്ത കാടി അല്ലെങ്കിൽ ചൊറുക്ക അവൻ കുടിച്ചു. 1-ാമത്തേത് ക്രൂശിക്കപ്പെടുന്നവരോടുള്ള കരുണയുടെ പാനപാത്രവും 2-ാമത്തേത് പരിഹാസത്തിൻ്റെ പാനപാത്രവും 1-ാമത്തേത് എല്ലാം നിവൃത്തിയായതിൻ്റെ ഒരു അന്ത്യപാനപാത്രവുമായിരുന്നു. മർക്കോസ് 1-ാമത്തേത് മാത്രമേ പറയുന്നുള്ളൂ. ഈ 3 പാനപാത്രത്തിനും 3 പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് പുരോഹിതൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. അവൻ ഈ യാഗാർപ്പണത്തോട് അടുക്കുമ്പോൾ വീഞ്ഞോ മദ്യമോ കുടിക്കാൻ പാടില്ലായിരുന്നു എന്ന് ലേവ്യർ 10:9 പറഞ്ഞിട്ടുണ്ട്. 2-ാമതായി രാജാവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. അവനെ പരിഹസിക്കാനായി കൊടുത്ത പാനപാത്രം അവൻ നിഷേധിക്കുന്നു. ലൂക്കോസ് 23:36 3-ാമതായി പ്രവാചകന്റെ മഹത്വം. തിരുവെഴുത്തുകൾ നിവൃത്തിയാകത്തക്ക വിധം കുടിക്കാൻ ചോദിക്കുകയും കുടിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം 69:21 യോഹന്നാൻ 19:29-30 മത്തായി 27:34 കൂടി കാണുക. ഈ 15-ാം അധ്യായത്തിന് 26-ാമത്തെ വാക്യവും മത്തായി 27:37 ലൂക്കോസ് 23:38 യോഹന്നാൻ 19:19 കാണുന്ന നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. കുറ്റവാളിയെ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ കുറ്റസംഗതി എഴുതിയ ബോർഡ് അവൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കുകയോ മറ്റൊരാൾ അത് പിടിച്ച് മുമ്പിൽ നടക്കുകയോ ചെയ്യുന്ന പതിവ് അന്നുണ്ടായിരുന്നു. ക്രൂശിക്കപ്പെടുമ്പോൾ അത് ക്രൂശിന്മേൽ തറച്ചു വയ്ക്കുകയും ചെയ്യുന്നു. കർത്താവിനെ ക്രൂശിന്മേൽ തറച്ചിരുന്ന ബോർഡിൽ റോമൻ ഭാഷയിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ജീസസ് നസ്രിനസ് റെക്സ് ഔഡോറിയം. നസ്രന യേശു യഹൂദമട രാജാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. യോഹനൻ 19:19 കാണുക. ക്രൂശിതനായ ആൾ മഹാനായിരുന്നതിൻ്റെ പേരിൽ എബ്രായ റോമ യവന ഭാഷകളിൽ ഇതെഴുതിയിരുന്നു. യേശുവിൻ്റെ ക്രൂശിത രൂപങ്ങളുടെ മുകളിൽ IN RI എന്ന് കാണുന്നത് ആ മേലെഴുത്തിൻ്റെ ആദ്യ അക്ഷരങ്ങളാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായി മത്തായി സുവിശേഷത്തിൻ്റെ 27-ാം അധ്യായത്തിൽ 37 നോക്കുകയും ആ ചാപ്റ്ററിൽ കൂടി നിങ്ങൾ കേൾക്കുകയും ചെയ്യുക. 15-ാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മാത്രം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 16:1 യേശുവിൻ്റെ പുനരുത്ഥാനം, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത്, വലിയ നിയോഗം, സ്വർഗാരോഹണം എന്നീ വിഷയങ്ങൾ ഈ അധ്യായത്തിൽ കാണാവുന്നതാണ്. മരിച്ച ഒരു രക്ഷിതാവിന് ആരെയും രക്ഷിക്കുവാൻ കഴിയുന്നതല്ല. സുവിശേഷം ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിൻ്റെ സന്ദേശമാകുന്നു. യേശു പറഞ്ഞതൊക്കെയും സത്യമാകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അവൻ്റെ പുനരുത്ഥാനം. അവൻ ദൈവപുത്രനാണ്. ശിഷ്യന്മാർ ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കും എന്നും വിശ്വസിച്ചിരുന്നില്ല. സ്ത്രീകളാണ് അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ കല്ലറയ്ക്കൽ ചെന്നത്. അവർ കല്ലറയ്ക്കലുള്ള കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ട് അതിശയിച്ചു. ദൂതൻ സ്ത്രീകളോട് ശിഷ്യന്മാർ ഗലീലയ്ക്ക് പോകണം എന്നറിയിക്കുവാൻ കൽപ്പിച്ചു. അവർ ഭയപ്പെട്ടതിനാൽ ആരോടും ഒന്നും പറഞ്ഞില്ല.
എന്നാൽ മഗ്ദലക്കാരിക്ക് മറിയയ്ക്ക് കർത്താവ് പ്രത്യക്ഷനായി. ആ ദിവ്യദർശനം അവളെ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നു ആക്കി തീർത്തു എന്നുള്ളതാണ് സത്യം. ശിഷ്യന്മാർ അത് വിശ്വസിച്ചില്ല. അവർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. അവരുടെ അവിശ്വാസത്തെ കർത്താവ് ശാസിച്ചു. തുടർന്ന് അവർക്ക് ക്രിസ്തുവിന്റെ സാക്ഷികളാകാനുള്ള വലിയ നിയോഗം അവർക്ക് നൽകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടും എന്നുള്ളതാണ് സുവിശേഷം. അങ്ങനെ രക്ഷിക്കപ്പെട്ടവർ കർത്താവിനെ സ്നാനത്തിൽ കൂടി സാക്ഷിക്കും എന്ന് ആദ്യ നൂറ്റാണ്ടിലെ സഭ വിശ്വസിച്ചു പോന്നിരുന്നു. അപ്പോസ്തലന്മാർ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ അധികാരം ലഭിച്ചവരായിരുന്നു. അവർ പ്രസംഗിച്ച ക്രിസ്തു ദൈവപുത്രനാകുന്നു എന്നും അവന്റെ സുവിശേഷത്തിന് മാത്രമേ പാപികളെ രക്ഷിക്കുവാൻ കഴിയൂ എന്നുമുള്ളതിന്റെ തെളിവായിരുന്നു ഈ അടയാളങ്ങൾ. ഇന്ന് സാർവത്രികമായി അടയാളങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നില്ല. ഒരു പാപി രക്ഷിക്കപ്പെട്ട് ദൈവമകനാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ക്രിസ്തു ശിഷ്യന്മാർക്ക് വലിയ നിയോഗം നൽകിയ ശേഷം സ്വർഗാരോഹണം ചെയ്തു. യേശു പാപികളുടെ രക്ഷിതാവാണ്. അവന്റെ മരണപുനരുത്ഥാനം രക്ഷ സാധ്യമാക്കി. സ്വർഗാരോഹണം ചെയ്ത കർത്താവ് ഇന്നും നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അവൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. പിതാവിന്റെ സന്നിധിയിൽ അവൻ നമ്മുടെ കാര്യസ്ഥനാണ്. നമ്മുടെ സഹതാപം കാണിപ്പാൻ അവൻ മനസ്സും ശക്തിയും ഉള്ളവനാകുന്നു. നാം യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദങ്ങൾ നിവർത്തിപ്പാൻ ദിവ്യശക്തി നൽകുവാൻ അവൻ ജീവിക്കുന്നു. ഈ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നത് ഒരു മഹാഭാഗ്യമാകുന്നു. അതിന് എൻ്റെ പ്രിയ കേൾക്കാരെ, കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ 15:23 വാക്യം, അത് മത്തായി 27:48, ലൂക്കോസ് 23:36, യോഹനൻ 19:29-30 വാക്യങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിന് 3 പ്രാവശ്യം കുടിക്കാൻ കൊടുക്കുന്നു എന്ന വിഷയമാണ്. ആദ്യമായി കുടിക്കാൻ കൊടുക്കുന്നത് ക്രൂശീകരണത്തിന് മുമ്പ് 3 കലർത്തിയ വീഞ്ഞായിരുന്നു. അത് മത്തായി 27:33. രണ്ടാമത് ക്രൂശിമേൽ കിടന്ന സമയത്തായിരുന്നു. അത് ലൂക്കോസ് 23:36. എന്നാൽ അത് രണ്ടും അവൻ തിരസ്കരിച്ചു. ഒടുവിലായി എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊടുത്ത കാടി അല്ലെങ്കിൽ ചുറുക്ക അവൻ കുടിച്ചു. ഒന്നാമത്തേത് ക്രൂശിക്കപ്പെടുന്നവരോടുള്ള കരുണയുടെ പാനപാത്രവും രണ്ടാമത്തേത് പരിഹാസത്തിൻ്റെ പാനപാത്രവും അവസാനത്തേത് എല്ലാം നിവൃത്തിയായതിൻ്റെ ഒരു അന്ത്യ പാനപാത്രവുമായിരുന്നു. മർക്കോസ് 1 മാത്രമേ പറയുന്നുള്ളൂ. ഈ 3 പാനപാത്രത്തിന് മുമ്പ് 3 പ്രത്യേകതകളുണ്ട് എന്നുള്ളത് ഓർപ്പിക്കട്ടെ. 1, പുരോഹിതന്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. അവൻ ഈ യാഗാർപ്പണത്തോട് അടുക്കുമ്പോൾ വീഞ്ഞോ മദ്യമോ കുടിക്കാൻ പാടില്ലായിരുന്നു എന്ന് ലേവ്യർ 10:9 കാണും പ്രകാരം. 2, രാജാവിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. അവനെ പരിഹസിക്കാനായി കൊടുത്ത പാനപാത്രം അവൻ നിഷേധിക്കുന്നു. ലൂക്കോസ് 23:36. 3, പ്രവാചകന്റെ മഹത്വം തിരുവെഴുത്തുകൾ നിവൃത്തിയാകത്തക്ക വിധം കുടിക്കാൻ ചോദിക്കുകയും കുടിക്കുകയും ചെയ്യുന്നു. സംഗീതം 69:21, യോഹനൻ 19:29-30 വാക്യങ്ങളും. ഇത് വിശദമായി മത്ത 27 വിശദീകരിച്ചിക്കൊണ്ട് അതേക്കുറിച്ച് ഇവിടെ വിവരിക്കുന്നില്ല. നസ്രായ യേശു, യഹൂദമുള്ള രാജാവ് എന്ന വാക്യം ഇവിടെ 26 വാക്യത്തിലും മത്ത 27:37 ലൂക്ക് 23:38 യോഹന്നാൻ 19:19 കാണുന്നത്. കുറ്റവാളിയെ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ കുറ്റസംഗതി എഴുതിയ ബോർഡ് അവൻ്റെ കഴുത്തിൽ കെട്ടി തൂക്കുകയോ മറ്റൊരാൾ അത് പിടിച്ച് മുമ്പിൽ നടക്കുകയോ ചെയ്യുന്ന പതിവ് ഉണ്ടായിരുന്നു. ക്രൂശിക്കുമ്പോൾ അത് ക്രൂശിന്മേൽ തറച്ചു വെക്കുകയും ചെയ്തിരുന്നു. കർത്താവിൻ്റെ ക്രൂശിന്മേൽ തറച്ചിരുന്ന ബോർഡിൽ റോമൻ ഭാഷയിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ജീസസ് നസ്രേനസ് റെക്സ് ഹൈഡോറിയം. ഇങ്ങനെയാണ് വാക്ക്, നസ്രേന യേശു, യഹൂദമുള്ള രാജാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. യോഹനൻ 19:19. ക്രൂശിതനായ ആൾ മഹാനായിരുന്നതിൻ്റെ പേരിൽ എബ്രായ റോമ യവന ഭാഷകളിൽ ഇതെഴുതിയിരുന്നു. യേശുവിൻ്റെ ക്രൂശിത രൂപങ്ങളുടെ മുകളിൽ INRI എന്ന് കാണുന്നത് ആ മേലൊഴുത്തിൻ്റെ ആദ്യാക്ഷരങ്ങളാണ്. മത്തായി 27 നിങ്ങൾ കേൾക്കുക. ഇവിടെ മർക്കോസ് 16 1 പൂർണ്ണമാകുന്നു. നമുക്ക് 2 കൂടി ശ്രദ്ധിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 16 2 നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ 1-4 മത്തായി 28:1-8 വാക്യത്തോടുള്ള ബന്ധത്തിൽ സ്ത്രീകൾ കല്ലറയ്ക്കൽ എന്ന വിഷയമാണ്.
ശബത്ത് കഴിഞ്ഞ്, അതായത് ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഏതാനും സ്ത്രീകൾ യേശുവിനോടുള്ള ആദരസൂചകമായി അവൻ്റെ ശരീരത്തിൽ പൂശേണ്ടതിന് സുഗന്ധവർഗവുമായി കല്ലറയ്ക്കൽ ചെന്നു. അകത്തു കടന്ന് മൃതശരീരത്തിൽ പൂശണമെന്ന് അവരാഗ്രഹിച്ചു, പക്ഷെ സാധിച്ചില്ല. മത്തായി 28 അധ്യായം 1-10 വരെ നിങ്ങളിത് കേൾക്കുക. ദൂതന്മാർ കല്ലറയ്ക്കൽ ഇവിടെ 5-8 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നതും മത്തായി 28 1-8 വരെ അത് കേൾപ്പിച്ചിട്ടുണ്ട്. എങ്കിലും സ്ത്രീകൾ കല്ലറയിൽ കടന്നപ്പോൾ അവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. എന്നാൽ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ദൂതൻ അകത്തിരിക്കുന്നതാണ് അവർ കണ്ടത്. അവർ ഭയപ്പെട്ടു പോയി. ദൂതൻ അവരുടെ ഭയം അകറ്റി ശിഷ്യന്മാരോട് പറയേണ്ട സന്ദേശം അവർക്ക് കൊടുത്തയക്കുന്നു. ഭ്രമിച്ചുപോയ സ്ത്രീകൾ പിന്നൊരു വാക്കും മിണ്ടാതെ ദൂതന്മാരനുസരിച്ച് യാത്രയാകുന്നു. അതുപോലെ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ പ്രത്യക്ഷതകളെക്കുറിച്ചും ക്ലെയോപ്പാവിന് യേശുവിൻ്റെ പ്രത്യക്ഷത എങ്ങനെയായിരുന്നുള്ളതിനെക്കുറിച്ചും 28 അധ്യായം മത്തായിൽ അത് കേൾപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. തുടർന്ന് യേശുവിൻ്റെ അന്ത്യനിയോഗം ഇവിടെ 15-18 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത് മത്തായി 28 18-20 വാക്യത്തോടെ ബന്ധത്തിൽ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും ആദിമസഭയിലെ എല്ലാ വിശ്വാസികളും സ്നാനമേറ്റവരായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 2:41-42 18 ഈ ഭാഗങ്ങൾ നിങ്ങൾ നോക്കുക. വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്ന് പറയുന്നതിൽ നിന്നും വിശ്വാസത്തിനാണ് സ്നാനത്തെക്കാൾ പ്രാധാന്യം തെളിയുന്നു. എന്നാൽ സ്നാനം അതാവശ്യവുമാണ് എന്നറിയിക്കുന്നു. ആദിമ നൂറ്റാണ്ടിൽ കർത്താവ് കൊടുത്ത എല്ലാ വരങ്ങളും അധികാരങ്ങളും അപ്പോസ്തലന്മാർ ഉപയോഗിച്ചിരുന്നു. ഈ പ്രത്യേക അധികാരങ്ങൾ അപ്പോസ്തലന്മാർക്കുള്ളതായിരുന്നു. അവരത് പ്രായോഗികമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർന്നും ചില അത്യാവശ്യ സന്ദർഭങ്ങളെ അവർക്ക് നേരിടുന്നതിനായിട്ട് ഇതിൽ ചില കഴിവുകൾ ചില ദൈവദാസന്മാർക്ക് കർത്താവ് കൊടുക്കാറുമുണ്ട്. എന്നാൽ അത് സ്ഥിരമായ ഒരു വരദാനമായിട്ട് ആയിരിക്കണമെന്നില്ല. മത്തായി 28 അധ്യായം ഒരിക്കൽ കൂടി കേൾക്കൂ. ഒടുവിലായി ദാസനായ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയട്ടെ. ഈ 16 അധ്യായത്തിൻ്റെ 19-20 വാക്യങ്ങൾ നോക്കുമ്പോൾ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് ലൂക്കോസ് 24:50-51 വാക്യങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികൾ 1:9-11 വാക്യങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും എളിയദാസനായി ശുശ്രൂഷിച്ചവൻ ഇപ്പോൾ ഏറ്റവും ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഏറ്റവും താണവനെ ഏറ്റവും ഉയർന്ന തേജസ്വരിയ സ്ഥാനം നൽകി ആദരിക്കുന്നു. റോമരട്ടിൻ്റെ 34 എഫേസ്യർ 1:20-21 കൊലോസ്യർ 3:1 എബ്രയർ 1:3 10:12-12 1 പത്രോസ് 3:22 വെളിപ്പാട് 3:21 വാക്യങ്ങൾ കൂടി ഇതോടുള്ള ബന്ധത്തിൽ ഒത്തുനോക്കുക. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാരുടെ കൂടെ അവരുടെ എല്ലാ അധ്വാനങ്ങളിലും സഹായിച്ചുകൊണ്ടിരുന്നു. അതാണ് അപ്പോസ്തല പ്രവൃത്തികളിൽ നാം കാണുന്നത്. കർത്താവ് തുടങ്ങിവെച്ച ഈ വേല ഇന്നും അവസാനിച്ചിട്ടില്ല. റോമിലെ കഷ്ടതകളുടെയും കണുനീരിൻ്റെയും മധ്യത്തിൽ അവരെ ആശ്വസിപ്പിക്കുന്ന ഒരാശ്വാസ സന്ദേശമായി ഈ സുവിശേഷം അവർക്ക് ഭവിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. നീറോ കൈസറിൻ്റെ കൊടും ക്രൂരതകൾക്ക് നടുവിൽ ഇതവർക്ക് ഉത്തേജനം നൽകി. അത് നമുക്കും ഉത്തേജനം നൽകുമാറാകട്ടെ. മത്തായി 28:20 ലൂക്കോസ് 24:50 ഈ വാക്കിൻ്റെ വിശദീകരണം കൂടി നിങ്ങൾ കേൾക്കുക. ഇതോടെ മർക്കോസ് എഴുതിയ സുവിശേഷം 16 അധ്യായങ്ങളും പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.